Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Hare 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 Krishna Hare Krishna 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 Hare Hare Rama Rama Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Hare Hare ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. വീഡിയോ ഓൺ ആക്കിയിട്ടില്ല, നെറ്റ് പ്രോബ്ലം ഉണ്ട് ഇവിടെ. കുറച്ച് നോക്കട്ടെ. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭൂയി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച കുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധ ലിസ്ബോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം 7 കഴിഞ്ഞു. 8ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണെന്ന്. നമ്മള് അധ്യായം 8 കുന്തി ദേവിയുടെ പ്രാർത്ഥനയും പരീക്ഷിത്ത് രാജാവിന്റെ ത്രാണനവും. പരീക്ഷിത്ത് മഹാരാജാവിനെ ത്രാണനം ചെയ്യുന്നില്ല, രക്ഷപ്പെടുത്തുന്നതിനെ കുറിച്ചും പിന്നെ കുന്തി ദേവിയുടെ പ്രാർത്ഥനയുമാണ് 8ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായത്തിലേക്ക് കടക്കാം നമുക്ക്. ഇത് വലിയൊരു അധ്യായം തന്നെയാണ്. 52 ശ്ലോകങ്ങൾ, 50 സംതിങ് ഉണ്ട് ശ്ലോകങ്ങൾ ഇതിൽ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കഴിഞ്ഞ അധ്യായത്തില് ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് എന്താണ്? അങ്ങനെ അശ്വത്ഥമാവിന് ശിക്ഷയൊക്കെ കൊടുത്ത് ലാസ്റ്റ് ഭാഗത്തിൽ പറഞ്ഞത് ദുഃഖാർത്ഥരായിട്ടുള്ള കുടുംബാംഗങ്ങളും പാണ്ഡുപുത്രരും ദ്രൗപദിയും എല്ലാവരും ആ
ശരീരങ്ങൾക്ക്, മൃതശരീരങ്ങൾക്ക് കർമാനുഷ്ഠാനങ്ങൾ നടത്താൻ തുടങ്ങി എന്നുള്ളതാണ് പറഞ്ഞത്. അതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് ഈ അധ്യായം, 8ാമത്തെ അധ്യായം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അഥ തേ സംപരേതാനാം സാനം ഉതകമിച്ഛതാം ധാതും സ കൃഷ്ണ ഗംഗായാം പുരസ്കൃത്യായയു സ്ത്രിയഃ. സൂത ഉവാച അഥ തേ സംപരേതാനാം സ്വാനാം ഉതകമിച്ഛതാം ധാതും സ കൃഷ്ണ ഗംഗായാം പുരസ്കൃത്യായയു സ്ത്രിയഃ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഭഗവതേ വസുദേവായ സൂത ഉവാച ഹരേ കൃഷ്ണ. സൂത ഉവാച, സൂത ഗോസ്വാമി അരുളി ചെയ്തു. അഥ അപ്രകാരം, തേ പാണ്ഡവർ, സംപരേതാനാം മൃത്യുവിന് ഇരയായവർക്ക്, സ്വാനാം ബന്ധുക്കളുടെ, ഉദകം ജലം, ഇച്ഛതാം ഇച്ഛിക്കയാൽ, ധാതും അർപ്പിക്കുവാനായി, സ കൃഷ്ണ ദ്രൗപദി സമേതം. ഇവിടെ കൃഷ്ണ എന്ന് പറയുന്നത് ആരെ പറഞ്ഞ? സ കൃഷ്ണ. കൃഷ്ണ എന്ന് പറയുന്നത് ദ്രൗപദിയുടെ പേരാണ്. ദ്രൗപദി സമേതം ഗംഗായാം ഗംഗയിൽ, പുരസ്കൃത്യ മുന്നിലാക്കി, യയുഹു ഗമിച്ചു, സ്ത്രീയഃ സ്ത്രീജനങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. സൂത ഗോസ്വാമി അരുളി ചെയ്തു. അനന്തരം പാണ്ഡവർ മരിച്ചുപോയ ബന്ധുജനങ്ങൾക്കായി അഭികാമ്യമായ ജലതർപ്പണം നടത്തുവാൻ ആഗ്രഹിക്കുകയാൽ സ്ത്രീജനങ്ങളെ മുന്നിലാക്കി ദ്രൗപദി സമേതരായി ഗംഗയിലേക്ക് ഗമിച്ചു. അപ്പൊ ഇവിടെ പറയുന്നത് സൂത ഗോസ്വാമി പറയാണ്, പാണ്ഡവര് മരിച്ചു പോയിട്ടുള്ള തന്റെ ബന്ധുക്കൾക്കായിട്ട് ജലതർപ്പണം ചെയ്യാനായിട്ട്, ക്രിയകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചത് കൊണ്ട് സ്ത്രീജനങ്ങളെ മുന്നിലാക്കിയിട്ട് ദ്രൗപദിയെയും കൂട്ടിയിട്ട് എവിടേക്ക് പോവാണ്? അവര് ഗംഗയിലേക്ക് ഗമിച്ചു എന്നാ പറയണത്. ഭാവാർത്ഥം. കുടുംബത്തിൽ മൃത്യു സംഭവിക്കുന്ന പക്ഷം. ഹരേ കൃഷ്ണ. കുടുംബത്തിൽ മൃത്യു സംഭവിക്കുന്ന പക്ഷം ഗംഗയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പുണ്യനദികളോ പോയി സ്നാനം ചെയ്യുന്നത് ഇന്നും ഹിന്ദു സമൂഹത്തിലെ ഒരു ആചാരമാണ്. നമുക്ക് അറിയാവുന്നതാണ് അല്ലെ? കുടുംബത്തിൽ മൃത്യു സംഭവിക്കുന്ന പക്ഷം ഗംഗയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പുണ്യനദികളിലോ പോയി സ്നാനം ചെയ്യുന്നത് ഇന്നും ഹിന്ദു സമൂഹത്തിലുള്ള ഒരു ആചാരമാണ്. പ്രത്യേകിച്ചും നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന ഒരു കാര്യമാണ് അത്. കറക്റ്റ് ആയിട്ട് ഓരോ കുടുംബാംഗങ്ങളും ഒരു കുടം ജലം, ഗംഗാജലം പരേതാത്മാവിന് സമർപ്പിച്ച ശേഷം സ്ത്രീജനങ്ങളെ മുന്നിലാക്കി ഒരു ഘോഷയാത്ര കണക്കെ ഗമിക്കുന്നു. 5000 വർഷങ്ങൾക്ക് മുമ്പ് പാണ്ഡവരും ഈ അനുശാസനകളെ അനുവർത്തിച്ചു. പാണ്ഡവരുടെ മാതുലപുത്രനാകിയാൽ ശ്രീകൃഷ്ണ ഭഗവാനും കുടുംബാംഗങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോ ഇപ്പോഴും ഹിന്ദു സമൂഹത്തിൽ നടക്കുന്ന ഒരു ആചാരമാണത്. എന്താ വെച്ചാൽ ഓരോ കുടുംബാംഗങ്ങളും എന്താണ്, ഒരു കുടം ജലം പരേതാത്മാവിന് സമർപ്പിച്ച ശേഷം സ്ത്രീജനങ്ങളെ മുന്നിലാക്കിയിട്ട് ഒരു ഘോഷയാത്ര കണക്കെ ഇങ്ങനെ പോകാണ്. അപ്പൊ എങ്ങനെ പറഞ്ഞത്? 5000 വർഷങ്ങൾക്ക് മുമ്പ് പാണ്ഡവരും ഈ ശാസനകൾ, ഈ പറഞ്ഞ കാര്യങ്ങള് പ്രാവർത്തികമാക്കി പോന്നിരുന്നു. പാണ്ഡവരുടെ മാതുലപുത്രനായത് കൊണ്ട് തന്നെ ശ്രീകൃഷ്ണ ഭഗവാനും ഈ കുടുംബാംഗങ്ങളുടെ കൂട്ടത്തില് ഉണ്ടായിരുന്നു. ശ്ലോകം 2. തേനിനീദ്യോദകം സർവേ വിലപ്യ ച പൃശം പുനഃ ആപ്ലുതാ ഹരിപാദാം ച രചാപൂതാ സരിജ്വലേ. തേനിനീയോദകം സർവേ വിലപ്യ ച പൃശം പുനഃ ആപ്ലുതാ ഹരിപാദാം ച രചാപൂതാ സരിജ്വലേ. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. തേനിനീയോദകം സർവേ വിലപ്യ ഹരിപാദാം
ഹരേ കൃഷ്ണ. തേ അവരെല്ലാവരും നീനീയ അർപ്പിച്ച ശേഷം ഉദകം ജലം സർവേ അവരിൽ ഓരോരുത്തരും വിലപിച്ച ശേഷം ച ഭൃംശം അതിയായി പുനഃ വീണ്ടും ആപ്ലുത സ്നാനം ചെയ്തു ഹരി പാദാംജ ഭഗവത് പാദാംബുജം രജ ധൂളി പൂത ശുദ്ധീകരിക്കപ്പെട്ട സരിത് ഗംഗയിലെ ജലത്തിൽ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. പിതൃക്കൾക്ക് ഗംഗാജലം അർപ്പിക്കുകയും അവരെയോർത്ത് അത്യന്തം വിലപിക്കുകയും ചെയ്ത ശേഷം അവർ ഭഗവാന്റെ പാദധൂളി കലർന്നതിനാൽ പവിത്രമായ ജലത്തോടു കൂടിയ ഗംഗാ നദിയിൽ വീണ്ടും സ്നാനം ചെയ്തു. അപ്പൊ പിതൃക്കൾക്ക് ഗംഗാജലം അർപ്പിച്ചു. അവരെ ഓർത്ത് കുറെ വിലപിച്ച ശേഷം അവരെന്ത് ചെയ്തു? ഭഗവാന്റെ പാദധൂളി കലർന്ന ജലമായ ഗംഗാജലത്തില് വീണ്ടും അവർ സ്നാനം ചെയ്തു. കാരണം ആ പവിത്രമായ ജലത്തോടു കൂടിയ ഗംഗാ നദിയിൽ വീണ്ടും സ്നാനം ചെയ്തു. അവിടെ ഭഗവാന്റെ പാദധൂളി കലർന്നത് കൊണ്ട് തന്നെ അവർ ആ ഗംഗാ നദിയില് വീണ്ടും സ്നാനം ചെയ്തു. അടുത്ത ശ്ലോകം ഹരേ കൃഷ്ണ. ശ്ലോകം 3. തത്രാസീനം കുരുപതിം ധൃതരാഷ്ട്രം സഹാനുജം ഗാന്ധാരീം പുത്രശോകാർത്താം വൃഥാം കൃഷ്ണാം ച മാധവ. തത്രാസീനം ഗുരുപതിം ധൃതരാഷ്ട്രം സഹാനുജം ഗാന്ധാരീം പുത്രശോകാർത്താം വൃഥാം കൃഷ്ണാം ച മാധവ. ചൊല്ലിക്കോളൂ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തത്ര അവിടെ ആസീനം ഉപവിഷ്ടനായ കുരുപതി കുരുവംശ രാജാവ് ധൃതരാഷ്ട്രർ സഹ അനുജം അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കളോടൊപ്പം ഗാന്ധാരി പുത്രൻ ശോക അർത്ഥാം വിയോഗ ദുഃഖാർത്ഥമായ പൃഥാം കുന്തി കൃഷ്ണ ദ്രൗപദി ച മാധവ ശ്രീകൃഷ്ണ ഭഗവാൻ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. കുരുവംശാധിപനായ മഹാരാജാവ് യുധിഷ്ഠിരൻ അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കൾ ധൃതരാഷ്ട്രർ, ഗാന്ധാരി, കുന്തി, ദ്രൗപദി തുടങ്ങിയവരോടൊപ്പം അവിടെ ആസനസ്ഥനായിരുന്നു. അവർ ഏവരും ശോകാധിക്യത്താൽ ആമഗ്നനായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാനും അവരോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞ കുരുവംശാധിപനായിട്ടുള്ള മഹാരാജാവ് യുധിഷ്ഠിരൻ അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കള് ഗാന്ധാരി, കുന്തി, ദ്രൗപദി തുടങ്ങിയവരോടൊപ്പം അവിടെ ആസനസ്ഥനായിരുന്നു. അപ്പൊ ഇവരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അവർ ഏവരും ശോകാധിക്യത്താൽ ആമഗ്നനായിരുന്നു. അപ്പൊ എല്ലാവരുടെ ദുഃഖം ഒരേപോലത്തെ ദുഃഖമാണ്. കാരണം എല്ലാവർക്കും തന്റെ മക്കളും ബന്ധുക്കളും എല്ലാം നഷ്ടപ്പെട്ടതാണ്. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനും അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. കുരുക്ഷേത്ര യുദ്ധം കുടുംബാംഗങ്ങൾ തമ്മിലാകയാൽ മഹാരാജാവ് യുധിഷ്ഠിരൻ അദ്ദേഹത്തിന്റെ ഭ്രാതാക്കൾ കുന്തി, ദ്രൗപദി, സുഭദ്ര, ധൃതരാഷ്ട്രർ, ഗാന്ധാരി, അവരുടെ പുത്രവധുക്കൾ തുടങ്ങിയ ബാധിക്കപ്പെട്ട എല്ലാവരും തന്നെ ബാധിക്കപ്പെട്ടവരെല്ലാവരും തന്നെ കുടുംബാംഗങ്ങളായിരുന്നു. എല്ലാ പ്രമുഖ മൃതശരീരങ്ങളും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പരസ്പരം ബന്ധപ്പെട്ടിരുന്നു. ആകയാൽ കുടുംബ ദുഃഖം സംയുക്തമായിരുന്നു. പാണ്ഡവരുടെ മാതുലപുത്രനും കുന്തിയുടെ സഹോദരപുത്രനും സുഭദ്രയുടെ ഭ്രാതാവുമാകയാൽ ശ്രീകൃഷ്ണ ഭഗവാനും അവരിൽ ഒരുവനായിരുന്നു. ആകയാൽ ഭഗവാൻ അവരെല്ലാവരോടും തുല്യ അനുകമ്പയുണ്ടായിരുന്നുവെന്ന് മാത്രമല്ല, അദ്ദേഹം അവരെല്ലാവരെയും യഥോചിതമായി സാന്ത്വനപ്പെടുത്താൻ ആരംഭിക്കുകയും ചെയ്തു. അപ്പൊ കുരുക്ഷേത്ര യുദ്ധം കുടുംബാംഗങ്ങൾ തമ്മിലാണ് നടന്നത് അല്ലെ. അതുകൊണ്ട് തന്നെ മഹാരാജാവ് യുധിഷ്ഠിരം അദ്ദേഹത്തിന്റെ ഭ്രാതാക്കള് കുന്തി, ദ്രൗപദി, സുഭദ്ര, ധൃതരാഷ്ട്രർ, ഗാന്ധാരി, അവരുടെ പുത്രവധുക്കൾ തുടങ്ങി ബാധിക്കപ്പെട്ടവരെല്ലാവരും തന്നെ കുടുംബാംഗങ്ങളായിരുന്നു. അപ്പൊ രണ്ട് ഭാഗത്തും എന്ത് സംഭവിച്ചു? നഷ്ടങ്ങൾ സംഭവിച്ചു. അപ്പൊ രണ്ടു കൂട്ടരും ഒരേപോലെ ദുഃഖിതരായിരുന്നു. കാരണം ഒരു കുടുംബങ്ങൾ തമ്മിലാണ് യുദ്ധം നടന്നത് തന്നെ. എല്ലാ പ്രമുഖ മൃതശരീരങ്ങളും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതാണ്.
ആകയാൽ ദുഃഖം സംയുക്തമായിരുന്നു. ഒരേപോലത്തെ ദുഃഖമാണ് രണ്ടു കൂട്ടർക്കും ഉണ്ടായിരുന്നത്. പാണ്ഡവരുടെ മാതുലപുത്രനും കുന്തിയുടെ സഹോദരപുത്രനും സുഭദ്രയുടെ ഭ്രാതാവുമാകയാൽ ശ്രീകൃഷ്ണ ഭഗവാനും അവരിൽ ഒരുവനായിരുന്നു. അപ്പൊ ഭഗവാനും കാരണം ഇവരുടെ ബന്ധുവായത് കൊണ്ട് തന്നെ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഭഗവാന് എല്ലാവരോടും തുല്യ അനുകമ്പ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അവരെ എല്ലാം സാന്ത്വനപ്പെടുത്താനായിട്ട് ഭഗവാൻ തുടങ്ങി. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 4. സ്വാന്തയാമാസ മുനിഭി ഹതാ ബന്ധുഷു ചാർപ്പിതാൻ ഭൂതേഷു കാലസ്യ ഗതിം ദർശയന്ന പ്രതിക്രിയാം. സാന്തയാമാസ മുനി ഹതാ ബന്ധുഷു ചാർപ്പിതാൻ ഭൂതേഷു കാലസ്യ ഗതിം ദർശയന്ന പ്രതിക്രിയാം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. സാന്ത്വായാം ആസ സ്വാന്തനിപ്പിച്ചു, മുനിഭി അവിടെ സന്നിഹിതരായിരുന്ന മുനിമാരോടൊപ്പം, ഹത ബന്ധുൻ മിത്രങ്ങളും ബന്ധുക്കളും നഷ്ടപ്പെട്ടവർ, ശുചാർപ്പിതാൻ ബാധിക്കപ്പെട്ടവരും നടുക്കം അനുഭവിക്കപ്പെട്ടവരുമായ സർവരും, ഭൂതേഷു ജീവാത്മാക്കൾക്ക്, കാലസ്യ സർവശക്തന്റെ ഉന്നത അനുശാസനത്തിന്റെ, ഗതി പ്രത്യാഘാതങ്ങൾ, ദർശയൻ ബോധ്യപ്പെടുത്തി, ഇല്ല, പ്രതിക്രിയ പരിഹാര മാർഗങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. സർവശക്തന്റെ കർശന നിയമത്തെയും ജീവാത്മാക്കളിൽ അവയുടെ പ്രത്യാഘാതങ്ങളെയും ഉദ്ധരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാനും മുനിമാരും വിക്ഷുബ്ധരും ദുഃഖബാധിതരുമായവരെ സാന്ത്വനിപ്പിക്കാൻ ആരംഭിച്ചു. അപ്പൊ അവര് ദുഃഖത്തിലാണല്ലേ. അപ്പൊ അവരെ സാന്ത്വനിപ്പിക്കാനായിട്ട് ഭഗവാനും പിന്നെ മുനിമാരും അവര് സാന്ത്വനിപ്പിക്കാനായിട്ട് ആരംഭിച്ചു. എന്താണ്? സർവശക്തന്റെ കർശന നിയമത്തെയും ജീവാത്മാക്കളിൽ അതിന്റെ പ്രത്യാഘാതങ്ങളെയും ഉദ്ധരിച്ചുകൊണ്ട്. കാരണം നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ കുറെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിക്കാൻ ആ ഭൗതിക പ്രകൃതിയിൽ എല്ലാ ജീവാത്മാക്കളും ബാധ്യസ്ഥരാണ്. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഉദ്ധരിച്ചുകൊണ്ട് ഭഗവാനും മുനിമാരും ആ ദുഃഖബാധിതരായവരെ സ്വാന്തനിപ്പിക്കാനായിട്ട് ആരംഭിച്ചു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. പരമദിവ്യോത്തമ പുരുഷന്റെ ആജ്ഞാനുസരണം പ്രവർത്തിക്കുന്ന പ്രകൃതിയുടെ കർക്കശ നിയമങ്ങൾ ഒരു ജീവസത്തയാലും മാറ്റാൻ സാധ്യമല്ല. സർവശക്തനായ ഭഗവാന്റെ ശാശ്വത അധീനതയിലാണ് ജീവസത്തകൾ. സർവ നിയമവ്യവസ്ഥകളും ആജ്ഞകളും ആരംഭിക്കുന്നത് ഭഗവാനാണ്. ഈ നിയമാനുശാസനങ്ങളെ സാധാരണ ധർമ്മം എന്ന് വിശേഷിപ്പിക്കുന്നു. ഒരു ധർമ്മ പദ്ധതി ഉണ്ടാക്കാൻ ആർക്കും കഴിയില്ല. ഭഗവത് അനുശാസനകളെ അനുവർത്തിക്കുകയാണ് യഥാർത്ഥ ധർമ്മം. ഭഗവത് അനുശാസനകൾ ഭഗവത്ഗീതയിൽ സുവ്യക്തമായി ഉദ്ഘോഷിച്ചിരിക്കുന്നു. ഏവരും ഭഗവാനെ മാത്രം അല്ലെങ്കിൽ ഭഗവത് അനുശാസനകളെ അനുവർത്തിക്കണം. അത് ഏവരെയും ഭൗതികമായും ആത്മീയമായും രണ്ടു വിധത്തിലും ആനന്ദഭരിതരാക്കും. ഇവിടെ എന്താ പറഞ്ഞത്? പരമദിവ്യോത്തമ പുരുഷന്റെ ആജ്ഞാനുസരണം പ്രവർത്തിക്കുന്ന പ്രകൃതിയുടെ കർക്കശ നിയമങ്ങൾ ഒരു ജീവസത്തയാലും മാറ്റാൻ സാധ്യമല്ല. അപ്പൊ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ അധീനതയിലുള്ളതാണ്. അപ്പൊ ആ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ ഭഗവാന്റെ ആജ്ഞയ്ക്കനുസരിച്ചാണ് ഭൗതിക പ്രകൃതി ഇതെല്ലാം ചെയ്യുന്നത്. അത് മാറ്റാനായിട്ട്, ഭൗതിക പ്രകൃതിയിലുള്ള ഈ നിയമങ്ങൾ മാറ്റാനായിട്ട് ആർക്കും സാധിക്കില്ല. ഒരു ജീവാത്മാവിനും അതിന് സാധ്യമല്ല. അപ്പോ ഈ സർവശക്തനായ ഭഗവാന്റെ ശാശ്വത അധീനതയിലാണ് ആര്? ഈ ജീവാത്മാക്കളെല്ലാം ഭഗവാന്റെ അധീനതയിലാണ്. ഈ സർവ നിയമവ്യവസ്ഥകളും ആജ്ഞകളും നിർമ്മിക്കുന്നത് ഭഗവാനാണ്. അപ്പൊ എല്ലാ നിയമങ്ങളും ആരാണ് നടപ്പിലാക്കുന്നത്? ഭഗവാനാണ് നടപ്പിലാക്കുന്നത്. ആ അനുശാസനകൾ, ആ നിയമങ്ങളെ നമുക്ക് എന്തു പറയാം? ധർമ്മം എന്ന് പറയാം. ഒരു ധർമ്മ പദ്ധതി ഉണ്ടാക്കാൻ ആർക്കും കഴിയില്ല. ധർമ്മം ഉണ്ടാക്കാൻ ആർക്കും കഴിയില്ല. കാരണം എല്ലാത്തിന്റെയും ആരാണ് ചെയ്യുന്നതൊക്കെ? നിയന്താവ് ഭഗവാനാണ്. ഭഗവത് അനുശാസനകളെ അനുവർത്തിക്കുകയാണ് യഥാർത്ഥ ധർമ്മം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ആ അനുശാസനകൾ അത് മുഴുവനും അനുവർത്തിക്കുക. അത് നമ്മള്
അനുസരിച്ചു പോകുക. അതാണ് യഥാർത്ഥത്തിലുള്ള ധർമ്മം എന്ന് പറയുന്നത്. ഭഗവത് അനുശാസനകൾ ഭഗവത്ഗീതയിൽ സുവ്യക്തമായി ഉദ്ഘോഷിച്ചിരിക്കുന്നു. ഏവരും ഭഗവാനെ മാത്രം അല്ലെങ്കിൽ ഭഗവത് അനുശാസനകളെ അനുവർത്തിക്കണം. അപ്പൊ എല്ലാവരും ഭഗവാനെ അനുസരിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ ധർമ്മങ്ങൾ, ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ആ ശാസനകള് നമ്മൾ അനുവർത്തിക്കണം. അത് ഏവരെയും ഭൗതികമായും ആത്മീയമായും ആനന്ദഭരിതമാക്കും. അപ്പൊ രണ്ട് തരത്തിലും ഭൗതികമായിട്ടും നമുക്ക് മോചനം കിട്ടും, ആത്മീയമായിട്ടും നമുക്ക് മോചനം കിട്ടും. അതിൽ നിന്നും നമുക്ക് ആനന്ദഭരിതമാക്കാനായിട്ട് സാധിക്കും. ധർമ്മത്തിന്റെ അടിസ്ഥാനത്തില് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നാം ഭൗതിക ലോകത്തിൽ ഉള്ളിടത്തോളം കാലം നമ്മുടെ കർത്തവ്യം ഭഗവത് അനുശാസനകൾ അനുവർത്തിക്കുക എന്നതാണ്. അപ്പൊ നമ്മൾ ഭൗതിക ലോകത്തില് നമ്മൾ ഉള്ളിടത്തോളം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ അനുശാസനകളെ അനുവർത്തിച്ചു പോരുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. മാത്രമല്ല ഭഗവത് കൃപയാൽ ഭൗതിക ലോക ബന്ധനത്തിൽ നിന്നും സ്വതന്ത്രനാക്കപ്പെടുന്നുവെങ്കിൽ നമ്മുടെ മുക്താവസ്ഥയിൽ ഭഗവാന് അതീന്ദ്രിയ പ്രായോഗിക സേവനം സമർപ്പിക്കാൻ നമുക്ക് കഴിയും. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തുള്ളിടത്തോളം കാലം നമ്മൾ ഭഗവത് സേവനം ചെയ്ത് ഭഗവാന്റെ ശാസനകൾ അനുവർത്തിച്ചു പോകുകയാണെങ്കിൽ നമുക്ക് ഭൗതിക ലോകത്തിൽ നിന്നൊരു മോചനം നേടി നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് എന്തിനു സാധിക്കും? പിന്നെ ഭഗവാന് അതീന്ദ്രിയമായ പ്രേമയുദ്ധ സേവനം സമർപ്പിക്കാനായിട്ട് നമ്മൾ യോഗ്യരായി തീരും. നമുക്കതിന് സാധിക്കും. നമ്മുടെ ഭൗതികാവസ്ഥയിൽ ആത്മീയ ദൃഷ്ടിയുടെ അഭാവം മൂലം നമുക്ക് നമ്മെ തന്നെയോ ഭഗവാനെയോ ദർശിക്കാൻ സാധ്യമല്ല. ഈ ഭൗതിക ലോകത്തിൽ നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മള് നമുക്കൊന്നും മറന്നൊരവസ്ഥയിലാണ് നമ്മൾ, അല്ലെ? ഒരു എന്താ പറയാ, അബോധാവസ്ഥയിലാണ് നമ്മൾ എന്ന് പറയാം. യഥാർത്ഥത്തിലുള്ള ഓർമ്മ നമുക്കില്ല, ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ. അപ്പൊ ആത്മീയ ദൃഷ്ടിയുടെ അഭാവം കൊണ്ട് നമുക്ക് നമ്മെ തന്നെയോ ഭഗവാനെയോ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല, ദർശിക്കാൻ നമുക്ക് സാധിക്കില്ല. എന്നാൽ ഭൗതിക വ്യാധിയിൽ നിന്നും സ്വതന്ത്രനാക്കപ്പെട്ട് നാം നമ്മുടെയും ഭഗവാന്റെയും മുഖാമുഖം നമ്മുടെ യഥാർത്ഥ ആത്മീയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നമുക്ക് നമ്മെയും ഭഗവാനെയും മുഖാമുഖം ദർശിക്കാൻ സാധിക്കുന്നു. അപ്പൊ എപ്പോഴാണോ നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള വ്യാധിയിൽ നിന്ന്, നമ്മൾ പറഞ്ഞു ഭൗതിക ലോകത്ത് നമ്മളൊരു അസുഖത്തിലാണ്, ഭൗതിക അജ്ഞാനം എന്നൊരു അസുഖത്തിന്റെ പിടിയിലാണ് നമ്മൾ. എപ്പോഴാണോ നമുക്ക് ആ അജ്ഞാനം, നമ്മുടെ ആ ഒരു ഭൗതികമായിട്ടുള്ള അസുഖം മാറുന്നത്, അപ്പൊ നമുക്ക് സാധിക്കും നമ്മളെയും ഭഗവാനെയും മുഖാമുഖം ദർശിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ജീവിതത്തിന്റെ ഭൗതിക സങ്കല്പത്തെ ഉപേക്ഷിച്ച ശേഷം തന്റെ യഥാർത്ഥ ആത്മീയ പദവിയിൽ പുനഃപ്രതിഷ്ഠിക്കപ്പെടുന്നതിനെ മുക്തി എന്ന് പറയുന്നു. അപ്പൊ ആ ഭൗതികമായ സങ്കല്പത്തെ നമുക്ക് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ, ഭൗതികതയിൽ നിന്ന് മോചനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് പദവിയിലേക്ക് വരാൻ സാധിക്കും? മുക്തി എന്ന പദവിയിലേക്ക് വരാനായിട്ട് സാധിക്കും. ആകയാൽ ഈ ആത്മീയ സ്വാതന്ത്ര്യത്തിന് നമ്മെ തീർക്കുക എന്ന സവിശേഷ ഉദ്ദേശമാണ് ഈ മാനവ ജീവിതത്തിനുള്ളത്. അപ്പൊ നമ്മുടെ മനുഷ്യന്റെ ലക്ഷ്യം എന്താണ്? മനുഷ്യന്റെ ധർമ്മം എന്ന് പറയുന്നത് നമ്മളെ അതിനു വേണ്ടിയിട്ട് നമ്മളെ യോഗ്യരാക്കി തീർക്കുക. പരമമായ ധർമ്മം നമുക്കറിയാം, അല്ലെ? ഭഗവത് സേവനമാണ് നമ്മുടെ പരമമായ ധർമ്മം. യഥോ ഭക്തി രഥോക്ഷജ എന്ന് പറയുന്നത്, അല്ലെ? സവൈ പുംസ പരാധർമ്മ യഥോ ഭക്തി രഥോക്ഷ. നമ്മുടെ പരമമായ ധർമ്മം ഭഗവത് സേവനമാണ്. അപ്പൊ അതിന് നമ്മളെ യോഗ്യരാക്കി തീർക്കുക എന്ന ഉദ്ദേശമാണ് ഈ മനുഷ്യ ജീവിതത്തിന് ഉള്ളത്. നിർഭാഗ്യവശാൽ ഭൗതികമായ ശക്തിക്ക് അധീനരായി അല്പവർഷങ്ങൾ മാത്രമുള്ള ഈ ക്ഷണികമായ ജീവിതത്തെ നമ്മുടെ നിത്യ അസ്തിത്വമായി നാം സ്വീകരിച്ചിരിക്കുന്നു. പക്ഷെ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഈ ഭൗതികമായ മായാശക്തിക്ക് അധീനരായിക്കൊണ്ട് കുറച്ച് സമയം നമ്മൾ ആയുസുള്ളൂ. ക്ഷണികമായിട്ടുള്ള ജീവിതത്തെ അത് നമ്മുടെ നിത്യ അസ്തിത്വമായിട്ടാണ് നമ്മൾ കരുതുന്നത്. മാത്രമല്ല അപ്രകാരം മായയാൽ സൃഷ്ടിക്കപ്പെട്ട മിഥ്യാ പ്രതിരൂപങ്ങളായ രാജ്യം, ഭവനം, ഭൂമി, കുട്ടികൾ, ഭാര്യ, സമൂഹം, ധനം തുടങ്ങിയവയൊക്കെ സ്വന്തമാക്കിക്കൊണ്ട് വ്യാമോഹിതരായി തീർന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മള് ആ മായയാൽ സൃഷ്ടിക്കപ്പെട്ടത്, ഇതൊന്നും എന്തല്ല മായ എന്ന് പറയാൻ കാരണം എന്താണ്? ഇതൊന്നും സ്ഥിരമായിട്ടുള്ളതല്ല. ഇത് യഥാർത്ഥമല്ല എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അതിന് മായ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് എന്താണ് പറഞ്ഞത്? രാജ്യം, ഭവനം, ഭൂമി, കുട്ടികള്, ഭാര്യ, സമൂഹം, ധനം, ഇതൊക്കെ സ്വന്തമാക്കിക്കൊണ്ട് വ്യാമോഹിതരായി തീരുന്നു. ഇതൊന്നും നമുക്ക് ശാശ്വതമായിട്ടുള്ളതല്ല. ഇതൊക്കെ നമ്മൾ ഈ നമ്മൾ ഈ ഭൗതിക ലോകത്ത് വരുമ്പോ നമ്മുടെ ശരീരവുമായിട്ടുള്ള ശരീരത്തിന്റെ ബന്ധമാണല്ലോ ഇതൊക്കെ. ശരീരം പോകുന്നതോടുകൂടി ഇതായിട്ടുള്ള എല്ലാ ബന്ധവും നമ്മുടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് എന്താന്ന് പറയാം? മിഥ്യാ പ്രതിരൂപങ്ങളാണ് ഇതൊക്കെ.
മിഥ്യാപ്രതിരൂപങ്ങളാണെന്ന് പറയാം, തുടങ്ങിയവയ്ക്ക് സ്വന്തമാക്കിക്കൊണ്ട് വ്യാമോഹിതരായി തീരുന്നു. ഈ മിഥ്യാഭോഗങ്ങൾക്കായി നാം മായയുടെ ശാസനത്തിന് വിധേയരായി പരസ്പരം മല്ലടിക്കുന്നു. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, മിഥ്യയായിട്ടുള്ള ഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട് നാം എന്ത് ചെയ്യാണ്? മായയുടെ ശാസനത്തിന് വിധേയരായി പരസ്പരം മല്ലടിക്കുന്നു. ആത്മീയ ജ്ഞാനം പുഷ്ടിപ്പെടുത്തുന്നതിലൂടെ എല്ലാവിധ ഭൗതിക അനുസാരികളുമായി യഥാർത്ഥത്തിൽ നമുക്ക് യാതൊരു ബന്ധമില്ലെന്ന് നാം മനസ്സിലാക്കുന്നു. അനന്തരം നാം ഈ ഭൗതിക അഭിനിവേശത്തിൽ നിന്നും തൽക്ഷണം സ്വതന്ത്രരായിത്തീരുന്നു. സംഭ്രാന്ത ഹൃദയത്തിന്റെ ആഴങ്ങളിൽ അതീന്ദ്രിയ ശബ്ദത്തെ നിവേശിപ്പിച്ച് അപ്രകാരം ഒരുവനെ എല്ലാ ശോകമോഹങ്ങളിൽ നിന്നും പ്രായോഗികമായി വിമുക്തനാക്കാൻ തക്ക പ്രാപ്തിയുള്ള ഭഗവത് ഭക്തരുടെ സംസർഗത്താൽ ഭൗതിക അസ്തിത്വത്തിന്റെ ആശങ്കകളുടെ നിർമാർജനം തൽക്ഷണം സംഭവിക്കുന്നു. ഭൗതിക അസ്തിത്വത്തിന്റെ പരിഹാര രഹിത ഘടകങ്ങളായ ജനന, മരണ, വാർദ്ധക്യം, രോഗം എന്നീ രൂപങ്ങളിലെ കർക്കശ ഭൗതിക നിയമങ്ങളുടെ പ്രത്യാഘാതങ്ങളാൽ ബാധിതരായവരെ സാന്ത്വനപ്പെടുത്താനുള്ള മാർഗങ്ങളുടെ സംക്ഷേപമാണിത്. യുദ്ധ ദുരിതമനുഭവിക്കുന്ന കുരുവംശജർ മരണമെന്ന ഘടകഹേതുവായി വിലപിക്കുമ്പോൾ ജ്ഞാനത്തെ ആധാരമാക്കി ഭഗവാൻ അവരെ സാന്ത്വനപ്പെടുത്തി. ഇവിടെ നമ്മൾ എന്നിട്ട് ആത്മീയ ജ്ഞാനം അപ്പൊ നമ്മൾ പറഞ്ഞു, ഇവിടെ പറഞ്ഞു ഈ മിഥ്യാഭോഗങ്ങൾക്കായിട്ട് നാം മായയുടെ ശാസനത്തിന് വിധേയരായി പരസ്പരം മല്ലടിച്ചുകൊണ്ടിരിക്കും. നമ്മള് ധനത്തിന് വേണ്ടിയിട്ടും രാജ്യത്തിന് വേണ്ടിയിട്ടും നമ്മൾ സമൂഹത്തിൽ നമ്മളെ രീതിയിൽ ഒരു ഉയർന്ന പദവി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ എന്താണ്, അതിന് വേണ്ടിയിട്ട് നമ്മള് പരസ്പരം മല്ലടിച്ചുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. ആത്മീയ ജ്ഞാനം പുഷ്ടിപ്പെടുത്തുന്നതിലൂടെ എല്ലാവിധ ഭൗതിക അനുസാരികളുമായി യഥാർത്ഥത്തിൽ നമുക്ക് യാതൊരു ബന്ധമില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എപ്പോഴാണ് നമുക്ക് ഒരു ജ്ഞാനം നേടാൻ സാധിക്കുന്നത്, യഥാർത്ഥ ജ്ഞാനം നമ്മൾ നേടാൻ സാധിക്കുന്നത്, അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇത്തരത്തിലുള്ള ഭൗതികമായിട്ടുള്ളതുമായിട്ട് യാതൊരു ബന്ധവും നമുക്കില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അനന്തരം ഈ ഭൗതിക അഭിനിവേശത്തിൽ നിന്നും തൽക്ഷണം സ്വതന്ത്രരായിത്തീരുന്നു. അത് മനസ്സിലാകുമ്പോൾ നമ്മൾ അതിൽ നിന്നും സ്വതന്ത്രരായി മാറും. സംഭ്രാന്ത ഹൃദയത്തിന്റെ ആഴങ്ങളിൽ അതീന്ദ്രിയ ശബ്ദത്തെ നിവേശിപ്പിച്ച് അപ്രകാരം ഒരുവനെ എല്ലാ ശോകമോഹങ്ങളിൽ നിന്നും പ്രായോഗികമായി വിമുക്തനാക്കാൻ തക്ക പ്രാപ്തിയുള്ള ഭഗവത് ഭക്തരുടെ സംസർഗത്താൽ ഭൗതിക അസ്തിത്വത്തിന്റെ ആശയങ്ങളുടെ നിർമാർജനം തൽക്ഷണം സംഭവിക്കുന്നു. അപ്പോ ഇത് പെട്ടെന്ന് സംഭവിക്കും. എങ്ങനെയാണ് പറയുന്നത്? അതീന്ദ്രിയ ശബ്ദത്തെ നിവേശിപ്പിച്ച് ശോകമോഹങ്ങളിൽ നിന്നും വിമുക്തനാക്കാൻ തക്ക പ്രാപ്തിയുള്ള ഭഗവത് ഭക്തന്മാരുടെ സംസർഗം കൊണ്ട്, അതായത് ഇത് നമുക്ക് പെട്ടെന്ന് സംഭവിക്കുന്ന പറഞ്ഞ എങ്ങനെയാണ് പറഞ്ഞ സത്സംഗം കൊണ്ട്, ഭഗവത് ഭക്തന്മാരുടെ സംസർഗം കൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള ആശങ്കകളുടെ നിർമാർജനം പെട്ടെന്ന് തന്നെ സംഭവിക്കും, തൽക്ഷണം സംഭവിക്കുന്നു എന്ന് പറഞ്ഞ ഈ ഭൗതികമായിട്ടുള്ള ഈ തിരുത്തരങ്ങളിൽ നിന്നുള്ള മോചനം നമുക്ക് വിമുക്തരാകാനായിട്ട് ആരുടെ സംസർഗം? ഭഗവാന്റെ ഭക്തന്മാരുടെ സംസർഗം കൊണ്ട് തൽക്ഷണം സംഭവിക്കും. ഭൗതിക അസ്തിത്വത്തിന്റെ പരിഹാരരഹിത ഘടകങ്ങളായ ജനന, മരണ, വാർദ്ധക്യ, രോഗം എന്നീ രൂപങ്ങളിലെ കർക്കശ ഭൗതിക നിയമങ്ങളുടെ പ്രത്യാഘാതങ്ങളാൽ ബാധിതരായവരെ സ്വാന്തനപ്പെടുത്താനുള്ള മാർഗങ്ങളുടെ സംക്ഷേപമാണിത്. അപ്പൊ നമുക്കറിയാലോ, നമുക്ക് ഒരിക്കലും പരിഹരിക്കാൻ സാധിക്കാത്തതാണ് ഭൗതിക ലോകത്തില് നമുക്ക് പരിഹരിക്കാൻ സാധിക്കാത്ത 4 കാര്യങ്ങളാണ് ജന്മ, മൃത്യു, ജരാവ്യാധി. ഇത് നമുക്ക് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളാണ്. അത് പ്രത്യാഘാതങ്ങളിൽ അത് ബാധിക്കുന്നവരെ സ്വാന്തനപ്പെടുത്താനുള്ള മാർഗം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം നേടാന്ന് മാത്രമാണ്. നമുക്ക് ശരിയായ ജ്ഞാനം നേടി ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം നേടാന്ന് മാത്രമാണ് അതിനുള്ള പോംവഴി. അല്ലാതെ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, അതിന് നമുക്കൊരു പരിഹാരം കാണാനായിട്ട് സാധിക്കില്ല. ദുരിതം അനുഭവിക്കുന്ന കുരുവംശജർ മരണമെന്ന ഘടകഹേതുവായി വിലപിക്കുമ്പോൾ ജ്ഞാനത്തെ ആധാരമാക്കി ഭഗവാൻ അവരെ സാന്ത്വനപ്പെടുത്തി. അപ്പൊ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ കുരുവംശജര് ഈ മരണം എന്ന ഘടകഹേതുവായിട്ട് വിലപിക്കുമ്പോ അപ്പൊ അവരെന്താണ് ഈ തരത്തിലുള്ള ജ്ഞാനം പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് അവരെ സാന്ത്വനപ്പെടുത്താനായിട്ട് ഭഗവാനും പിന്നെ മുനിമാരും ശ്രമിച്ചത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ജ്ഞാനം അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. 5ാമത്തെ വലുതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപേച്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.
अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताय गौर प्रमानंदे, हरि हरि बोल। हरे कृष्ण हरे कृष्ण माताजी, हरे हरे कृष्ण, हरे कृष्ण हरे प्रणाम माताजी। कृष्ण हरे माताजी, कृष्ण, हरे हरे कृष्ण, कृष्ण, हरे कृष्ण माताजी माताजी कृष्ण माताजी, हरे कृष्ण माताजी प्रणाम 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 माताजी कृष्ण हरे माताजी, हरे कृष्ण। कृष्ण